നമസ്കാരം. മോൺസൺ മാവുകളുടെ പറ്റിപ്പ് സംബന്ധിച്ച് ഒരുപാട് ട്രോളുകൾ പലയിടങ്ങളിൽ കാണാനിടയായി. അതായത് ധനികരെയല്ലേ പറ്റിച്ചുള്ളൂ, സാധാരണക്കാരെ പറ്റിച്ചില്ല. പക്ഷേ ഈ പറ്റിപ്പിൻ്റെ ബേസിക് എലമെൻ്റ് എന്താണെന്ന് പരിശോധിക്കുമ്പോൾ അവിടെ കൃത്യമായി വെളിവാകുന്നൊരു കാര്യമുണ്ട്. അത് വിശ്വാസം. പ്രത്യേകിച്ച് ദൈവവിശ്വാസത്തിലും ഈ പരമ്പരാഗത പൈതൃക കാര്യങ്ങളിലെല്ലാം വിശ്വസിച്ച് വരുന്നവരെയാ പറ്റിക്കാൻ വളരെ സിമ്പിളാണെന്ന് മോൺസൺ മാവുങ്കൽ എന്ന വ്യക്തി ഇപ്പോൾ തുറന്ന് കാണിച്ചിരിക്കുകയാണ്. അത് സമ്പന്നരോ ഏത് ഹൈ പോസ്റ്റിൽ ഇരിക്കുന്നവരോ ആയിക്കോട്ടെ, ഇങ്ങ് താഴെയറ്റമുള്ളവരായിക്കോട്ടെ, അത് പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. എത്ര പേർക്ക് ശേഷിയുണ്ട് ഇനിയെങ്കിലും സ്വമേധയാ ഇക്കാര്യത്തിൽ ഒന്ന് വിലയിരുത്തി നോക്കാൻ? നിങ്ങൾ ഓരോരുത്തരും ഇത്തരത്തിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് മോൺസൺ മാവുങ്കൽമാർ നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷേ നിങ്ങൾ കാണുന്നില്ല. എവിടെയാണ് പിഴച്ചതെന്ന് ചോദിച്ചാൽ, മനുഷ്യന് സയൻറ്റിഫിക് ബോധം അല്ലെങ്കിൽ ശാസ്ത്രബോധം ഇല്ലാത്തതാണ് പ്രധാനമായിട്ടുള്ള ഈ പറ്റിക്കപ്പെടൽ കാര്യം. പോരാത്തതിന് ഒരു വിഷയത്തിലും അവർക്ക് ചോദ്യങ്ങളില്ല, തിരിച്ച് ചോദ്യങ്ങളില്ല, പറയുന്നതിനെ അതേപടി വിശ്വസിക്കുന്നു. ഇത് ജ്യോത്സ്യന്മാർ തുടങ്ങി ഇങ്ങേയറ്റം പള്ളികളിലും ക്ഷേത്രങ്ങളിലും മിനാരങ്ങളിലും എല്ലാം നിൽക്കുന്ന ഉസ്താക്കന്മാരായിക്കോട്ടെ, പൂജാരിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ ലോഹയിട്ട ഫാദർമാരായിക്കോട്ടെ, ഇവരെല്ലാവരും ഒരു കണക്കിനല്ലെങ്കിൽ മറ്റൊരു കണക്കിന് പരിശോധിച്ച് നോക്കിയാൽ ഓരോ മോൺസൺ മാവുങ്കലാണെന്ന് കൃത്യമായി വിലയിരുത്തിയാൽ മനസ്സിലാകും. ഇവരുടെ എല്ലാം വയറ്റിപ്പഴപ്പാണ്. ഇവർക്ക് അരി വാങ്ങണമെങ്കിൽ, അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള വ്യക്തികളെ അവർ പറയുന്ന വലയത്തിൽ നിർത്തിയേ മതിയാകുള്ളൂ. ആ വലയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു ചാടിയാൽ ഒരു കാലത്തും പിന്നീട് നിങ്ങളെ പറ്റിക്കപ്പെടാൻ കഴിയില്ല എന്നവർക്കറിയാം. എന്തെല്ലാം എന്തെല്ലാം പേരിൽ വിവാഹം നടക്കണമെങ്കിൽ ജ്യോത്സ്യം പറയണം. ആ ജ്യോത്സ്യൻ എഴുതി കൊടുത്ത സമയപ്രകാരവും ആ ജ്യോത്സ്യൻ എഴുതി കൊടുത്ത പൊരുത്തപ്രകാരം കല്യാണം നടത്തിയ എത്രയെത്ര കല്യാണങ്ങൾ അടിച്ചു പിരിഞ്ഞു പോയിരിക്കുന്നു. ഒരുപക്ഷെ കണക്കെടുത്ത് പരിശോധിച്ചാൽ നമ്പർ വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഈ ഡിവോഴ്സ് സന്ദർഭത്തിലോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നടക്കുന്ന സന്ദർഭത്തിലോ ഈ ജാതക പൊരുത്തം എഴുതി കൊടുത്ത ആ മഹാനെ കുറിച്ച് ആരും ചിന്തിക്കാറില്ല. അദ്ദേഹം നൈസിന് ഒരു 5 മിനിറ്റ് കൊണ്ടോ 10 മിനിറ്റ് കൊണ്ടോ നല്ല കട്ടിക്ക് നിങ്ങളിൽ നിന്ന് ഊരി വാങ്ങിച്ച് ഒരു മോൺസൺ മാവുങ്കലായിരുന്നു എന്നുള്ള സത്യം നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചാൽ ബോധ്യപ്പെടും. ഈ ഡിവോഴ്സായ വീടുകൾ ചിന്തിക്കുക. വിസ്മയുടെ അച്ഛനമ്മ ഏറ്റവും ഒടുവിൽ നടന്നൊരു സംഭവമാണ്. എടുത്ത് പരിശോധിച്ചു നോക്കൂ. ഏതോ ഒരു ജ്യോത്സ്യനായ മോൺസൺ മാവുങ്കൽ എഴുതി കൊടുത്ത ആ ജ്യോത്സ്യ പ്രകാരമാണ് കല്യാണമെല്ലാം നടത്തിയത്. എന്തായ അവസ്ഥ? അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല ഈ കല്യാണം നടന്നാൽ ഒരു വർഷത്തിനകം പെൺകുട്ടി ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് പറയാൻ പറ്റാതെ അയാൾ എഴുതി കൊടുത്ത കാര്യം വെച്ച് നടന്നു. ആ പെൺകുട്ടി ഇന്നില്ല, ആ അച്ഛനും അമ്മയ്ക്കും ഇല്ലാതെ പോയി. ഇതേപോലെ ടിവികളിലൂടെ നടത്തുന്ന പരസ്യങ്ങൾ, രുദ്രാക്ഷം, പിന്നെ പലതരത്തിലുള്ള ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ, രത്നക്കല്ല്, ഇതൊക്കെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചാൽ ഐശ്വര്യം വരുമെന്ന് പബ്ലിസിറ്റി ചെയ്യുകയാണ്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും സാമാന്യ ബോധമുണ്ടെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചൂടെ, ഈ ഐശ്വര്യം വരുന്ന ഈ വസ്തുവിനെ എന്തിന് വിൽപ്പന നടത്തണം? ഉണ്ടാക്കുന്നവൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ ഈ ഐശ്വര്യം എല്ലാം കൂടി അയാളുടെ വീട്ടിൽ ചെല്ലില്ലേ? എന്തുകൊണ്ട് ആ ഐശ്വര്യം മുഴുവൻ എനിക്ക് വേണ്ട, നാട്ടുകാർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അവിടെയും പ്രശ്നം പച്ചരിയാണ്. അവിടെയും നിങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു മോൺസൺ മാവുങ്കൽ നിങ്ങളെ ചൂഷണത്തിൽ വിധേയരാക്കുന്നു. അതൊരു വസ്തുതയാണ്. ഒരു പക്ഷേ നിങ്ങൾ അംഗീകരിക്കില്ല, പക്ഷേ സ്വന്തം കണ്ണാടിയിൽ നോക്കി നിന്നിട്ടോ ഈ ചോദ്യങ്ങൾ ഇനി സ്വമേധയാ ചോദിക്കും. ഇപ്പോ മോൺസൺ മാവുങ്കൽ പറ്റിച്ചവരെ പറ്റി നിങ്ങൾ പറഞ്ഞ് രസിക്കുന്നുണ്ടാകാം, ചിരിക്കുന്നുണ്ടാകാം, അധിക്ഷേപിക്കുന്നുണ്ടാകാം, പക്ഷേ നിങ്ങൾക്കതിന് യോഗ്യതയുണ്ടോ? സ്വമേധയാ 4 ചോദ്യം. ഇപ്പോ കയ്യിൽ ചരടും കെട്ടി പരീക്ഷയ്ക്ക് പോണ പേനയും പൂജിച്ചുകൊണ്ട് പഠിക്കാതെ പോയാൽ എന്താണ് അവസ്ഥ? കയ്യിൽ ചരട് കെട്ടി എനിക്കൊന്നും ബാധിക്കില്ലെന്ന് ചിന്തിക്കുന്നവർ, ഇതിലൊക്കെ എന്ത് സാമാന്യ ബോധമാണുള്ളത്? കുറച്ചെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ നമ്മളെക്കാൾ എന്തൊക്കെയോ ശേഷിയോ കഴിവോ എന്തൊക്കെയോ ഉണ്ട് എന്ന് ധരിക്കുന്നവർ ഈ മോൺസൺ മാവുങ്കലിനെ പോലെ അദ്ദേഹം കാണിച്ച ആ ഒരു പ്രത്യേകതരം വിളക്കുണ്ടല്ലോ, റസൂലിന്റെ മണ്ണ് കുഴിച്ചെടുത്ത് അത് വെച്ചുണ്ടാക്കിയ ആ ചെറിയ വിളക്ക്, അതിനകത്ത് ഒലിവോയിൽ അഴിച്ചു കഴിഞ്ഞാൽ വെളിയിൽ പോകില്ല, തിരിച്ചു വെച്ച് കത്തിക്കാന്നൊക്കെ പറയുമ്പോൾ മണ്ടന്മാരെ പോലെ വിശ്വസിക്കുന്ന MG ശ്രീകുമാർ ആയിക്കോട്ടെ,
മോഹൻലാൽ ആയിക്കോട്ടെ, ഈവൻ അമൃതാനന്ദമയി ആയിക്കോട്ടെ, എല്ലാം ഈ കാറ്റഗറിയിലാണ്. അമൃതാനന്ദമയി ഒരു ദൈവസങ്കല്പമുള്ള വ്യക്തിയാണ്. അവർക്ക് പോലും ഇയാളൊരു തട്ടിപ്പുകാരനാണെന്ന് കാണാനുള്ള ശേഷിയില്ല. ഇതാണ് ആൾ ദൈവം. അപ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ളവർ വിദ്യാഭ്യാസം കൊണ്ട് ഒരിക്കലും ഈ പ്രബുദ്ധത കൈവരില്ല. വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യനെ നവീകരിക്കപ്പെടുമെങ്കിൽ ഇത്തരം തെറ്റിദ്ധാരണകൾ, ലോകത്തെങ്ങുമില്ലാത്ത തെറ്റിദ്ധാരണകളുടെ കൂടാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടെ വിശ്വാസ മാർക്കറ്റിന് ഇത്രത്തോളം ഡിമാൻഡ് ഉള്ളത്. മോൺസൺ മാവുങ്കൽ എന്ന ബുദ്ധിമാനായ വ്യക്തി, അയാൾക്ക് മനസ്സിലായി വ്യക്തിയുടെ വീക്ക്നെസ് വിശ്വാസത്തിലാണ്. ആ വിശ്വാസത്തിൽ കയറി പിടിച്ചാൽ ഏതൊരുവന്റെയും കയ്യിൽ ഇളക്കാതെ വച്ചിരിക്കുന്ന പൈസയെ ഇറക്കാൻ പറ്റൂ എന്നുള്ള ചിന്ത അയാൾക്ക് ഇവിടത്തേക്കയോ ഗവേഷണങ്ങളിൽ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഖുറാനെയും ബൈബിളിനെയും ഹിന്ദുമത വിശ്വാസങ്ങളെയെല്ലാം ഒരേപോലെ അയാൾ ഉപയോഗിച്ചത്. വരുന്നത് മുസ്ലിം ആണെങ്കിൽ അയാൾ ഖുറാനെ കുറിച്ച് സംസാരിക്കും, വരുന്നത് ക്രിസ്ത്യാനി ആണെങ്കിൽ അയാൾ ബൈബിളിനെ കുറിച്ചും യേശുവിനെ കുറിച്ചും എന്തിനു പറയുന്ന മോശയുടെ അംശവടിയെ കുറിച്ച് പോലും സംസാരിക്കും. അതുകൊണ്ടാണല്ലോ യേശുവിന്റെ സാങ്കല്പിക കഥയായ 30 വെള്ളിക്കാശിന് യൂദാസ് ഒറ്റുകൊടുത്ത ആ വെള്ളിക്കാശിൽ 2 എന്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ആ മണ്ടന്മാരിൽ നിങ്ങളും ഉണ്ടാകാം. നിങ്ങൾ ഒരുപക്ഷെ പെടാത്തത് കൊണ്ട് നിങ്ങൾ ഇന്ന് ചിരിക്കുന്നുണ്ടാകാം. പക്ഷേ ഇത് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളും ഇതിൽ പെട്ടേനെ. അതാണ് വസ്തുത. അപ്പോ സ്വമേധയാ നവീകരിക്കേണ്ട ഒരു അനുഭവമാണ് മോൺസൺ മാവുങ്കൽ ഈ നാടിന് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ എത്രത്തോളം വഴിതിരിഞ്ഞതാണെന്ന് എന്നൊന്ന് ആലോചിക്കൂ. നിങ്ങൾ ഇവിടെ നിന്നൊക്കെയോ പഠിച്ച കുറെ തെറ്റിദ്ധാരണകൾ, അത് തെറ്റാണ് എന്ന് ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കാനുള്ള ശേഷി നിങ്ങൾക്കില്ലാതെ പോകുന്നു. ഇതാണ് ആദ്യം മാറേണ്ടത്. മനുഷ്യന്റെ ചിന്തകൾ മാറേണ്ട സമയം അതിക്രമിച്ചു. ഒരു പ്രളയകാലവും ഒരു കോവിഡ് കാലവും ഈ നാട്ടിൽ ഒരുപാട് അനുഭവങ്ങൾ തന്നു. ഈ പറയുന്ന വിശ്വാസങ്ങളോ ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ ഇതിനെ നയിക്കുന്നവരോ ഒന്നുമല്ല നമുക്ക് എല്ലാ കാലത്തും സഹായമായി മാറുന്നത്. ഒരു കയ്യിൽ കെട്ടിയ ചരട് ഒരുപക്ഷെ അപകടത്തിൽ വീണ് കിടന്നാൽ നിങ്ങളെ രക്ഷിച്ചു എന്ന് വരില്ല. കണ്ടു നിൽക്കുന്നവൻ മതബോധമില്ലാതെ, ജാതിബോധമില്ലാതെ മനുഷ്യനാണെന്ന് നിങ്ങളെ പരിഗണിച്ചാൽ മാത്രമേ അവനെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് പ്രാഥമിക ചികിത്സ നൽകി നിങ്ങളുടെ ജീവൻ രക്ഷിക്കൂ. ഈ ലോകത്ത് എന്തിനേക്കാൾ വിലമതിക്കുന്നത് ജീവനാണ്. ആ ജീവനെ നിലനിർത്താൻ, അതിനെ എത്ര കാശ് കൊടുത്താലും നിങ്ങളുടെ മുന്നിലേക്ക് എടുത്ത് കാട്ടിത്തരാൻ ഇവിടെ ഒരു ശക്തിക്കും ശേഷിയില്ല. പക്ഷേ ചുട്ടകോഴിയെ പറപ്പിക്കുമെന്ന കഥയൊക്കെ ഇറക്കി നിങ്ങളെ വിശ്വസിപ്പിച്ച് ഇതുപോലെ കുറെ മോൺസൺ മാവുങ്കൽമാർ നിങ്ങളുടെ പണം പുട്ടടിക്കുന്നുണ്ടായിരിക്കാം. ആ പുട്ടടിക്കുന്ന വ്യക്തികളൊക്കെ ആദ്യം ഒന്ന് തിരിച്ചറിയും. നിങ്ങളുടെ ഖേദവും ശനിയും ഞായറും തിങ്കളും ഏതു വഴിയൊക്കെ വരുന്നു എന്ന് ഇവർ പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്നവർ മോൺസൺ മാവുങ്കലിനെ പുച്ഛിക്കുമ്പോൾ സ്വമേധയാ ഒന്ന് വിലയിരുത്തിയിട്ട് പുച്ഛിക്കുന്നത് നല്ലതായിരിക്കും.